Hello, welcome back to Ammi's Cuisine. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ക്രാബ് റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോവാം. ഇതിനായി 3/4 കിലോ ഞണ്ട് ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 3/4 കപ്പ് ചെറിയ ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 4-5 പച്ചമുളക് ചതച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതൊരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ ഉപ്പ്. നാല് സവാള നീളത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ സാദാ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായി വഴറ്റി കൊടുക്കാം. ഈ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ിട്ടുണ്ട് ഇനി 2 തക്കാളി ചോപ്പ് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കാം. തക്കാളിയൊക്കെ ഒന്ന് പതിയെ ഉടച്ചു കൊടുക്കണം. അപ്പോൾ തക്കാളിയൊക്കെ നല്ല ഉടനെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി 1/2 കപ്പ് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ മസാലയും വെള്ളവും കൂടെ നന്നായി മിക്സാക്കി കൊടുക്കണം. ഇനി നമ്മൾ കഴുകി മാറ്റി വെച്ചേക്കുന്ന ഞണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞണ്ടും മസാലയൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഈ മസാലയൊക്കെ ഞണ്ടിലേക്ക് നന്നായി ഒന്ന് പിടിച്ചു കിട്ടണം. ഇനി ഒരു 3 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ വെള്ളമൊക്കെ വറ്റി മസാലയൊക്കെ നന്നായിട്ട് ഇതിലേക്കൊന്ന് പിടിച്ചു കിട്ടണം. ഇതൊരു 2-3 മിനിറ്റ് കൂടെ നമുക്കൊന്നും കൂടി അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടനും കൂടെ ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. അതിൽ ഓൾ തന്നെ പ്രസ് ചെയ്യണം. ഇപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത ശേഷം കുറച്ച് കറിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മസാലയൊക്കെ നന്നായി പിടിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്രാബ് റോസ്റ്റ് ദാ റെഡിയായി. അപ്പോൾ എല്ലാവരും തന്നെ എൻ്റെ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.